പ്രൊഫസർ ജെയിംസ് രാജിവെച്ചു. ആരാ പ്രൊഫസർ ജെയിംസ്? മലയാളിയാണ്. ഇന്ത്യയിലെ ഏറ്റവും പ്രാമാണികനായ ജനസംഖ്യാശാസ്ത്രജ്ഞനാണ്. വിദേശ പഠനമൊക്കെ പൂർത്തീകരിച്ച് അദ്ദേഹം എഴുതിയിട്ടുള്ള ലേഖനങ്ങൾ വലിയ അംഗീകാരം ലഭിച്ചതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പോപ്പുലേഷൻ സ്റ്റഡീസിൻ്റെ ഡയറക്ടറാക്കി. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പോപ്പുലേഷൻ സ്റ്റഡീസ് എന്ന് പറഞ്ഞാൽ എന്താ? ലോകത്തെ തന്നെ ജനസംഖ്യാശാസ്ത്രത്തിൽ വളരെ പെരുമയേറിയ ഒരു സ്ഥാപനമാണ്. അവരാണ് ദേശീയ കുടുംബാരോഗ്യ സർവേ നടത്തുന്നതിന് ചുമതലപ്പെട്ടവർ. ഇന്ത്യയിലെ ജനങ്ങളുടെ ആരോഗ്യസ്ഥിതിയും പശ്ചാത്തലവും എല്ലാം സംബന്ധിച്ച് കുടുംബാടിസ്ഥാനത്തിൽ കണക്കുകൾ 5 വർഷം കൂടുമ്പോൾ ശേഖരിക്കുന്നത് ഇവരാണ്. ഇങ്ങനെ 5 റൗണ്ട് സർവേകൾ നടത്തി ആ കണക്കുകളാണ് ഇന്ത്യ മുഴുവൻ കഴിഞ്ഞൊരു കാൽനൂറ്റാണ്ടായിട്ട് നമ്മൾ ഉപയോഗിച്ചു വരുന്നത്. അപ്പോൾ പ്രൊഫസർ ജെയിംസ് ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടറായപ്പോൾ ആണ് 5-ാം റൗണ്ടിൻ്റെ കണക്ക് പുറത്തു വരുന്നത്. കണക്കെടുപ്പ് പൂർത്തീകരിച്ച് വിശകലനം ചെയ്ത് റിപ്പോർട്ട് പുറത്തു വരുന്നത്. പക്ഷെ റിപ്പോർട്ട് പുറത്തു വന്നപ്പോഴാണ് BJP ചമ്മലായത്. കാരണം എന്താ? കണക്കുകളൊക്കെ BJP ഏറ്റവും പ്രധാനപ്പെട്ടത്. BJP രാജ്യമാസകലം കുട്ടിഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്ത്യ വെളിയിട വിസർജന വിമുക്തമായിട്ടുള്ള രാഷ്ട്രമാണ്, എല്ലാ വീട്ടിലും കക്കൂസ് ഉണ്ട്. ഈ സർവേയുടെ കണക്ക് കാണിച്ചത് 19% വീടുകളിൽ കക്കൂസ് ഇല്ലെന്നാണ്. 2, സ്ത്രീകളുടെ ക്ഷേമമാണ് BJP പ്രഖ്യാപിത ലക്ഷ്യം. പക്ഷേ ഈ സർവേയിലെ കണക്ക് കാണിച്ചത് ഇന്ത്യയിലെ സ്ത്രീകളുടെ വളർച്ചാ രോഗമുള്ളവർ അവരുടെ എണ്ണം ഗണ്യമായിട്ട് ഉയർന്നു എന്നുള്ളതാണ്. ഈ കണക്കാണേ മാനവ വികസന സൂചികയ്ക്കും മറ്റും വേണ്ടി ഐക്യരാഷ്ട്രസഭയൊക്കെ ഉപയോഗിച്ചപ്പോഴോ ഈ സൂചകങ്ങളിലൊക്കെ ഇന്ത്യയുടെ സ്ഥാനം താഴേക്ക് വന്നു. 3. ഇന്ത്യ സർക്കാരിൻ്റെ അവകാശവാദം എല്ലാ വീടുകളിലും ഇന്ന് പാചകവാതകം കിട്ടുന്നുണ്ടെന്നാണ് ഈ സർവേ കാണിച്ചതെന്താണെന്നറിയാമോ? ഗ്രാമീണ കുടുംബങ്ങളിൽ 40% പേർക്കും ഇപ്പോഴും പാചകവാതകമില്ല. അപ്പോൾ ഇത് BJP വലിയ നാണക്കേടായി. അതുകൊണ്ട് ഈ കണക്കുകൾ മരവിപ്പിച്ചു, പ്രസിദ്ധീകരിച്ചില്ല. അപ്പോൾ ഈ പ്രസിദ്ധീകരണ യോഗ്യമാണോ അല്ലയോ എന്ന് പരിശോധിക്കാൻ കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റിയിലെ ഡയറക്ടർ നിലയിൽ പ്രൊഫസർ ജെയിംസും. ജെയിംസ് അവിടെ ഇതിൻ്റെ ശാസ്ത്രം വിശദീകരിച്ചു. സാമ്പിളിംഗ് ഡിസൈൻ ഒരു തെറ്റുമില്ല, ചോദ്യങ്ങളുടെ ക്രമം പണ്ടത്തതുപോലെ. അപ്പോൾ പിന്നെ എന്തടിസ്ഥാനത്തിലാണ് കണക്കുകൾ മരവിപ്പിക്കുന്നേ? അതുകൊണ്ട് കമ്മിറ്റി പറഞ്ഞു ഈ കണക്കുകൾ പ്രസിദ്ധീകരിക്കാം. അതിൽ വലിയ ദേഷ്യമായിരുന്നു BJP. അവരെന്ത് ചെയ്തു? ഇദ്ദേഹത്തെ അങ്ങ് സസ്പെൻഡ് ചെയ്തു 2 മാസം മുമ്പ്. 35 ആരോപണങ്ങളാണ്. അതിൽ 1 ദേശദ്രോഹമോ ചൈനയായിട്ട് എന്തോ ബന്ധമുണ്ട് പോലും, അവരുമായിട്ടെന്തോ വെബിനാറിൽ പങ്കെടുത്തു, അതാണ് ക്രൈം. അന്വേഷണം നടക്കുന്നതുകൊണ്ട് പ്രൊഫസർ ജെയിംസിന് ബോംബെ വിട്ടൊന്നും പോകാനും വയ്യ. സസ്പെൻഷനായതുകൊണ്ട് അവിടെ യാതൊരു വിധത്തിലുള്ള പ്രവർത്തനവും സാധ്യമല്ല. വീട്ടുതടങ്കൽ എന്ന പോലെയായി. എന്താ അദ്ദേഹത്തോട് പറഞ്ഞത്? രാജിവെക്കുകയാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല, സമരിയായിട്ട് പോകാം. അവസാനം പ്രൊഫസർ ജെയിംസ് അതിന് വഴങ്ങി രാജിവെച്ചു. അത് 2 കൈ നീട്ടി ക്ഷണിച്ചു കൊണ്ടുപോകാനായിട്ട് വിദേശത്തുള്ള വലിയ പഠന കേന്ദ്രങ്ങളൊക്കെ റെഡി. അദ്ദേഹം ഇത് എന്തെങ്കിലും ഒന്നിൽ പോകുമായിരിക്കാം. ഈ സംഭവം ഒരു പ്രധാനപ്പെട്ട പ്രശ്നത്തിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. തങ്ങളുടെ മുഖം മോശമായതിന് കണ്ണാടി പൊട്ടിക്കുന്ന പരിപാടിയായി BJP ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കാനേഷുമാരെ കണക്കെടുപ്പ് നിർത്തിവെച്ചു. കാരണം എന്താ? കോവിഡ് കാലത്ത് എത്ര പേർ മരിച്ചു എന്നുള്ളത് സംബന്ധിച്ച് കൃത്യമായിട്ടൊരു കണക്ക് വരാൻ പാടില്ല. 5 ലക്ഷം എന്നാണ് പറയുന്നത്, 50 ലക്ഷം എന്നാണ് ലോകാരോഗ്യ സംഘടന പറയുന്നത്.
സെൻസസ് നടന്നാൽ കള്ളി വെളിച്ചത്താവും, അതുകൊണ്ടത് വേണ്ട. ദാരിദ്ര്യം കൂടിയതായിട്ട് കണക്ക്, ഒട്ടനെ അത് മാറ്റി. പഴയ ദാരിദ്ര്യരേഖയൊന്നും വേണ്ട, മറിച്ച് മൾട്ടി ഡൈമെൻഷണൽ പോവർട്ടി ഇൻഡെക്സ്, പുതിയൊരു കണക്ക്. വേണ്ടത്ര വേഗതയിൽ സമ്പദ്ഘടന വളരുന്നില്ല, ഉടനെ കണക്കുകൂട്ടലിൻ്റെ രീതി അങ്ങ് മാറ്റി. കമ്പനികളുടെ ഉൽപ്പാദനം, ഇൻഡസ്ട്രിയൽ പ്രൊഡക്ഷൻ ഇൻഡെക്സിൻ്റെ അടിസ്ഥാനത്തിൽ കണക്കുകൂട്ടുന്നതിന് പകരം കമ്പനികളുടെ ബാലൻസ് ഷീറ്റിൻ്റെ അടിസ്ഥാനത്തിൽ കണക്കുകൂട്ടാൻ തുടങ്ങി. ഇന്ത്യയിലെ സാമ്പത്തിക വളർച്ചയുടെ വേഗത വർദ്ധിപ്പിച്ചു. ഇവിടെ ഉപഭോഗം കുറഞ്ഞു. ചരിത്രത്തിൽ ആദ്യമായിട്ടാണോ ഇന്ത്യയിൽ ജനങ്ങളുടെ ഉപഭോഗത്തിൽ കേവലമായിട്ട് ഇടിവ് വരുന്നത്? ആ ഉടനെ അത് വേണ്ട, ഇനിമേൽ ഈ കൺസംപ്ഷൻ സർവേ വേണ്ട, എൻ്റെ കണക്കേ മരവിപ്പിച്ച് കളഞ്ഞു. അങ്ങനെ ഇന്ത്യയുടെ സ്ഥിതിവിവര കണക്ക് സമ്പ്രദായത്തെ തകർക്കുന്ന ഒരു സെറ്റായിട്ട്, ഒരു അധികാര കേന്ദ്രമായിട്ട് ബി ജെ പി മാറിയിരിക്കുകയാണ്. മൂന്നാം ലോക രാജ്യങ്ങളിൽ ഇന്ത്യയാണ് സ്ഥിതിവിര കണക്കിൻ്റെ കാര്യത്തിൽ ഏറ്റവും മുന്നിൽ. ബ്രിട്ടീഷുകാരുടെ സംഭാവനയുണ്ട് അതിൽ. പക്ഷേ നെഹ്റുവിൻ്റെ കീഴിൽ മഹലനോബിസ് പോലുള്ള വലിയ പ്രൊഫസർമാരും പണ്ഡിതന്മാരും വളരെ ആഴത്തിലുള്ള ചർച്ചകൾക്കൊക്കെ ശേഷം രൂപം നൽകിയ സ്ഥിതിവിവര കണക്ക് വ്യവസ്ഥയാകെ ബി ജെ പി അട്ടിമറിച്ചു കൊണ്ടിരിക്കുകയാണ്. കണക്കുകൾ അവരുടെ മുഖം മോശമാണെന്നാണ് പറയണേ. അതുകൊണ്ട് കണക്കുകളെ വേണ്ട, കണ്ണാടിയെ വേണ്ട എന്നാണ് ബി ജെ പി.